ടി എഫ് എന്ന ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹ വന്ദനം. ഇന്ന് നാം ചിന്തിക്കാൻ പോകുന്ന തിരുവചനം 99 സങ്കീർത്തനമാണ്. അവിടെ ഇപ്രകാരമാണ് എഴുതുന്നത്: യഹോവ വാഴുന്നു, കെരൂബുകളുടെ മീതെ അധിവസിക്കുന്നവനെ, യഹോവ സിയോനിൽ വലിയവൻ, സകല ജാതികൾക്കും മീതെ ഉന്നവൻ, അവൻ പരിശുദ്ധൻ എന്നിങ്ങനെ അവർ നിൻ്റെ മഹത്വവും ഭയങ്കരമായ നാമത്തെ സ്തുതിക്കട്ടെ. സങ്കീർത്തനം 92 മുതൽ 99 വരെയുള്ള സങ്കീർത്തന ഭാഗങ്ങൾ ശബത്ത് നാളുകളിൽ പാടുന്ന ഗീതങ്ങളാണ്. ദൈവത്തിൻ്റെ മഹത്വത്തെക്കുറിച്ചും സ്തുതിക്കുന്ന ഭാഗങ്ങളാണ്. ഞാൻ കഴിഞ്ഞ ഒരു മെസ്സേജിൽ കെരൂബുകളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഒരു തുടർച്ച എന്നവണ്ണമാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ദൂതന്മാരെക്കുറിച്ച് മനുഷ്യർക്ക് അല്ലെങ്കിൽ നമുക്ക് തിരുവചനം വെളിച്ചത്തിൽ പഠിക്കുവാൻ തക്കോണം ആദ്യം ഇടയാകുന്നത് തന്നെ കെരൂബുകൾ എന്ന് പറയുന്ന ശ്രേഷ്ഠ ദൂതന്മാർ. അവർ ദൈവത്തിൻ്റെ സേവക ആത്മാക്കളെ പോലെ വിശുദ്ധിക്കും ദൈവീയ സിംഹാസനത്തിൻ്റെ മുമ്പിൽ കാവൽ നിൽക്കുന്ന കാവൽ ഭടന്മാരായിട്ടുമാണ് നമുക്ക് മനസ്സിലാകുന്നത്. ദൈവമായ കർത്താവ് മനുഷ്യനെ സൃഷ്ടിച്ചു. ദൂതതുല്യരാണ് എന്ന് നമുക്കറിയാമെങ്കിലും ഈ ശ്രേഷ്ഠ ദൂതന്മാരെ പോലെ ആറാറ് ചിറകുകളൊന്നും മനുഷ്യനുണ്ടായിരുന്നില്ല. ഏതിനിൽ മനുഷ്യൻ ദൈവത്തോടു കൂടെ നടന്നതായി തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നു. ഏതൻ എന്ന് പറയുന്ന സ്ഥലത്ത് പ്രത്യേകാൽ നിർമ്മിച്ച ആ തോട്ടത്തിൽ യഹോവ മനുഷ്യനെ കൊണ്ട് അവിടെ ആക്കുന്നു. ട്രസ് ആൻഡ് കീപ്പ് ഇറ്റ്, തോട്ടം സൂക്ഷിപ്പാൻ, തോട്ടത്തിൽ വേല ചെയ്യുവാൻ അവനെ ഏൽപ്പിക്കുന്നു. ആകാശം, ഭൂമി, സമുദ്രം അവന് കാൽക്കീഴായി കൊടുക്കുന്ന ഒരു നല്ല മനോഹരമാകുന്ന പിക്ചറാണ് നമുക്ക് ഉൽപ്പത്തി പുസ്തകത്തിൽ നമുക്ക് ലഭിക്കുന്നത്. ആ ഉൽപ്പത്തി പുസ്തകത്തിൽ വളരെ അനുഗ്രഹീതമായി നമുക്ക് കാണാൻ സാധിക്കുന്നത് ഏദൻ തോട്ടത്തിൻ്റെ അവകാശം ദൈവം മനുഷ്യന് കൊടുത്തു. ആ തോട്ടത്തിൽ അനേക പ്രത്യേകതകളുണ്ട്. വർണ്ണിക്കുവാൻ കഴിയാത്ത വിധത്തിലും നമുക്ക് ചിന്തിക്കുവാൻ കഴിയാത്ത രീതിയിൽ അനേക കാര്യങ്ങൾ അവിടെ നമുക്ക് പഠിക്കാനുണ്ട്. അപ്പോൾ അനേക കാര്യങ്ങൾ എനിക്കും നിങ്ങൾക്കും ദൈവവചനത്തിൻ്റെ വെളിച്ചത്തിൽ മനസ്സിലായിട്ടുമുണ്ട്. എന്നാൽ അതിനെ നടുക്ക് നിൽക്കുന്ന ഒരു വൃക്ഷമുണ്ട്, ജീവവൃക്ഷം എന്നാണ് അതിൻ്റെ പേര്. അത് ഭക്ഷിച്ചാൽ, അതിലെ ഫലം ഭക്ഷിച്ചാൽ എന്നേക്കും ജീവിച്ചിരിക്കും, മരണമുണ്ടാകില്ല. എന്നാൽ എന്നെയും നിങ്ങളെയും ചിന്തിപ്പിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ ഒരു കാര്യം: പിശാച് സർപ്പത്തിൽ പ്രവേശിച്ച ഈ ഏദനിൽ വരുമ്പോൾ ജീവൻ്റെ വൃക്ഷത്തെക്കുറിച്ചുള്ള ഒരു പരാമർശവും അത് നടത്തുന്നില്ല. നന്മതിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷത്തിൻ്റെ ഫലം ഇല്ലെങ്കിൽ വിലക്കപ്പെട്ട കനിയാണ് ചിന്താവിഷയം. ഇന്ന് ലോകത്തെ നോക്കിക്കെ നിത്യജീവനെക്കുറിച്ചുള്ള സത്യസുവിശേഷം ഇല്ലെങ്കിൽ നിത്യജീവൻ്റെ ദാതാവായ യേശുക്രിസ്തുവിനെക്കുറിച്ചല്ല പ്രസംഗിക്കുന്നത് പലരും. നിത്യജീവൻ്റെ വിഷയം ഇല്ലെങ്കിൽ ജീവവൃക്ഷത്തിൻ്റെ ഫലം ഏദനിൽ ശത്രുവിനും അതിനെക്കുറിച്ചൊന്നും പറയാനില്ലായിരുന്നു. എന്തുകൊണ്ട് ശത്രു പറഞ്ഞില്ല? വിലക്കപ്പെട്ട ഫലം തിന്നുവാൻ തക്കൊണ്ടുള്ള പ്രേരണ ഹവ്വയ്ക്ക് കൊടുക്കുകയും ആ പ്രേരണ ആദമിലേക്ക് പ്രേരിപ്പിക്കുകയും ചെയ്തല്ലോ. ഇന്ന് എന്തുകൊണ്ട് ശത്രു പറഞ്ഞില്ല മറ്റൊരു വൃക്ഷമുണ്ടല്ലോ, അത് നിങ്ങൾ തിന്നാൽ എന്നേക്കും ജീവിച്ചിരിക്കും എന്ന് അതിനെക്കുറിച്ച് പറഞ്ഞില്ല? അപ്പോൾ ഈ ലോകത്തിൻ്റെ പ്രഭു പലരുടെയും കണ്ണുകളെ കുരുടാക്കി എന്ന് പറയുന്നത് പോലെ മനുഷ്യൻ്റെ കണ്ണിനെ കുരുടാക്കിക്കൊണ്ട് ജീവൻ്റെ വൃക്ഷത്തെക്കുറിച്ചുള്ള അറിവ് പകർന്നു കൊടുക്കുവാൻ തക്കവണ്ണം കഴിയുന്നില്ല എന്നുള്ളൊരു കാര്യം കൂടെ ഞാൻ നിങ്ങളെ ഓർപ്പിക്കട്ടെ. അവിടെ ജീവൻ്റെ വൃക്ഷമെന്ന ഒരു ഫലമുണ്ടായിരുന്നു, ജീവവൃക്ഷം കൂടെ ഉണ്ടായിരുന്നു. അതിനെക്കുറിച്ചൊന്നും ആർക്കും ഇല്ലെങ്കിൽ സർപ്പത്തിനോ ഹവ്വായിക്കോ ആദമിനോ അതുവരെയും അവരുടെ ചിന്തയിലോ അവരുടെ സംസാരത്തിലോ വന്നില്ല എന്ന് നമുക്ക് മനസ്സിലാക്കുന്നുണ്ട്. അവരുടെ വിഷയം നന്മയും തിന്മയും, ജ്ഞാനം ജ്ഞാനം പ്രാപിപ്പാൻ കാമ്യമായ ആ ഫലത്തെക്കുറിച്ചുള്ളതായിരുന്നു അവരുടെ ചർച്ചയും. അതിലാണ് അവർ അകപ്പെട്ടു പോയതും ദൈവത്തിൻ്റെ
കൽപ്പന അനുസരിക്കുവാൻ കഴിയാതെ പോയത്. അങ്ങനെ ദൈവകൽപ്പന അനുസരിക്കാതെ പോയ ഈ ശ്രേഷ്ഠ ഈ മനുഷ്യനെ ഏതൻ തോട്ടം എന്ന് പറയുമ്പോൾ മനുഷ്യൻ്റെയും ദൈവത്തിൻ്റെയും കൂടെ ഒന്നിച്ചുള്ളൊരു നിവാസം കൂടെയാണ് അവിടെ. കാരണം വെയിലാറിയ സമയത്ത് യഹോവയായ ദൈവം തോട്ടത്തിൽ നടക്കുന്നത് അവർ കേട്ടു എന്നാണ് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ദൈവ സാന്നിധ്യമുള്ള, ദൈവവുമായിട്ടുള്ള ഫെലോഷിപ്പ് അല്ലെങ്കിൽ കൂട്ടായ്മയുള്ള അപ്പനും മകനും എന്നുള്ളൊരു നിലയിലാണ് ആ ഏദൻ തോട്ടത്തിലെ ആ മനുഷ്യനും ദൈവവുമായിട്ടുള്ള വാസം അങ്ങനെ ആയിരുന്നു എന്ന് നമുക്ക് ചിന്തിക്കുന്നതിൽ ഒട്ടും തെറ്റില്ല. കാരണം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ മനുഷ്യന് ആറ് ചിറകൊന്നും കൊടുത്തിട്ടില്ലല്ലോ. എന്നാൽ ദൈവസന്നിധിയിൽ നിൽക്കുന്ന ഈ കെരൂബുകൾ എന്ന് പറയുന്ന സെറാഫീൻസ് കെരൂബുകൾ, അങ്ങനെ ചില ദൂതന്മാരുടെ പേരുകളൊക്കെ പറയുന്നുണ്ട്. തിരുവചനത്തിൽ വ്യക്തതയോടുകൂടി അത് പറയാത്തത് കൊണ്ട് ഞാനതിന് തുണിയുന്നില്ല. എങ്കിലും ദൂതന്മാർ ദൈവസന്നിധിയിൽ നിൽക്കുമ്പോൾ കണ്ണുകൾ അത് രണ്ടുകൊണ്ട് കണ്ണുകൾ മുഖം മറച്ച്, രണ്ടുകൊണ്ട് പാദങ്ങൾ മറച്ച്, രണ്ടുകൊണ്ട് പറന്ന് നിന്നുകൊണ്ട് സൈന്യങ്ങളുടെ യഹോവാ പരിശുദ്ധൻ പരിശുദ്ധൻ കദേശ് കദേശ് എന്ന് വിളിച്ചു പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആണ് ദൈവസന്നിധിയിൽ നിൽക്കുന്ന ഈ ശ്രേഷ്ഠ ദൂതന്മാർ പോലും ദൈവത്തെ ആരാധിക്കുന്നത് എന്ന് നമുക്ക് തിരുവചനത്തിൽ ഉടനീളം കാണുന്നുണ്ട്. എന്നാൽ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യൻ മുഖം മറച്ചുകൊണ്ടോ പാദം മറച്ചുകൊണ്ടോ ഒന്നും നിന്നതായിട്ട് വേദപുസ്തകം പറയുന്നില്ല. നാം നമ്മുടെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും മനുഷ്യനെ ഉണ്ടാക്കുക എന്ന് പറഞ്ഞപ്പോൾ ദൈവ സാദൃശ്യത്തിലുണ്ടാക്കിയ മനുഷ്യന് ദൈവത്തോട് അടുത്ത് ചെല്ലുവാൻ തക്കോണം യാതൊരു വിധമാകുന്ന തടസ്സങ്ങളും അവിടെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. അങ്ങനെ ദൈവവുമായിട്ടുള്ള ആ കൂട്ടായ്മ എല്ലാം അനുഭവിക്കുവാൻ തക്കവണ്ണം കൊടുത്തത്, അതിനാണല്ലോ പറദീസി എന്ന് പറയുന്നത്. മരണമില്ലാത്ത സൗഭാഗ്യമായ ആ ഏദൻ തോട്ടത്തിൻ്റെ അവകാശവും മനുഷ്യനായിരുന്നു. ആ അവൻ്റെ അവകാശ ഭൂമിയായ, അവൻ്റെ അവകാശ തോട്ടമായ തോട്ടത്തിൽ യഹോവയാകുന്ന ദൈവം സന്ദർശകനായി എത്തും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര വലിയ കാര്യമാണ്. അബ്രഹാമിൻ്റെ കൂടാരത്തിൽ പ്രത്യക്ഷപ്പെട്ട ദൈവത്തെ കുറിച്ച് നമ്മൾ പലപ്പോഴും പ്രസംഗിക്കാറുണ്ട്. അതിനേക്കാട്ടിൽ എത്രയോ ശ്രേഷ്ഠമായിരുന്നു മനുഷ്യൻ്റെ അവസ്ഥ. പക്ഷേ പാപം ചെയ്ത് ദൈവതേജസ് നഷ്ടപ്പെട്ടപ്പോൾ മനുഷ്യന് നഷ്ടപ്പെട്ടത് ദൈവത്തിൻ്റെ അല്ലെങ്കിൽ തോട്ടം അല്ലെങ്കിൽ ജീവവൃക്ഷം അവന് നഷ്ടപ്പെട്ടു. ജീവവൃക്ഷത്തിലേക്ക് അവന് കടക്കുവാൻ അനുവാദമില്ല. ആ ഫലം ഇനും ഭക്ഷിച്ച് നിന്നേക്കും പാവിയായി ഇരിക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. അവനെ തോട്ടത്തിന് പുറത്താക്കി. മനുഷ്യന് കൊടുത്ത ആ സ്വാതന്ത്ര്യം, മനുഷ്യന് കൊടുത്ത അനുഗ്രഹം പിന്നെ ആർക്കാണ് കൊടുത്തതെന്നറിയാമോ? കെരൂബുകളുടെ അവിടെ ഏൽപ്പിച്ചു എന്നാണ് പറയുന്നത്. കെരൂബുകൾ വന്ന് ആ തോട്ടം ഏറ്റെടുത്തു. കെരൂബുകൾ അതിനെ പരിപാലിക്കുകയും സൂക്ഷിക്കുകയും ചെയ്യുന്ന ജ്വാല പോലെ കത്തുന്ന കറങ്ങുന്ന വാളുമായി കടന്നു വന്ന് അതിനെ സൂക്ഷിക്കുന്നത് കാണുവാൻ സാധിക്കുന്നു. അപ്പോൾ എത്ര വലിയൊരു കാര്യമാണ് ദൈവം മനുഷ്യന് കൊടുത്തിരുന്നത്, ഇല്ലെങ്കിൽ പാപം ചെയ്യുന്നതിന് മുമ്പ് ദൈവം മനുഷ്യന് കൊടുത്തിരുന്നത് എന്ത് വലിയൊരു അവകാശമല്ലായിരുന്നു? മരണമില്ലാത്ത സൗഭാഗ്യമുള്ള ഇമ്പങ്ങളുടെ പറദീസ എന്ന് വേണമെങ്കിൽ പറയുന്നതിൽ ഒരു തെറ്റുമില്ല. ദൈവസാന്നിധ്യത്തിൽ ദൈവത്തോട് ചേർന്ന് അപ്പനും മകനും എന്ന നിലയിൽ, അതൊരു കാരണമാണ് ഞാൻ അപ്പനും മകനും ചുമ്മാതല്ല പറയുന്നത്. വേദപുസ്തകത്തിൽ മത്തായിയുടെ സുവിശേഷത്തിൽ 42 തലമുറയെക്കുറിച്ചാണ് 1-ാം അധ്യായത്തിൽ പറയുന്നത്. എന്നാൽ ലൂക്കോസ് വരുമ്പോൾ 3-ാം അധ്യായത്തിൽ 1:14 ചേർക്കുന്നുണ്ട്. 56 തലമുറകളെ ചേർത്തുകൊണ്ടാണ്. അതിൽ അവസാനം നമുക്കറിയാം, ഒരു ലൂക്കോസ് മറിയയുടെ മറിയയും ദാവിദിൻ്റെ ഗോത്രം യഹൂദാ ഗോത്രത്തുകാരാണ്, ജോസഫ് യഹൂദാ ഗോത്രക്കാരാണ്. ഇതിനെ തമ്മിൽ തിരിച്ചറിയാതെ അനേകർ പലതും പറയാറുണ്ട്. അവരുടെ അറിവുകേടുകൾ നമ്മൾ പൊറുക്കുക എന്നുള്ളതല്ലാതെ എന്ത് ചെയ്യുവാൻ സാധിക്കും? ആ ലൂക്കോസ് എഴുതുമ്പോൾ 42 നിന്നില്ല, ആദം മുതൽ ക്രിസ്തു വരെ 56. ആദം മുതൽ അബ്രഹാം വരെ 14, അബ്രഹാം മുതൽ ദാവീദ് വരെ 14, ദാവീദ് മുതൽ ബാബേൽ പ്രവാസം വരെ 14, ബാബേൽ പ്രവാസം മുതൽ ക്രിസ്തുവോളം 14. അങ്ങനെ 56 തലമുറയെ കാണിച്ചിട്ട് അവസാനം ഇങ്ങനെയാണ് എഴുതുന്നത്, ആദം ദൈവത്തിൻ്റെ മകൻ. അപ്പോൾ ദൈവത്തിൻ്റെ മകനായിരുന്ന മനുഷ്യൻ, ഇല്ലെങ്കിൽ മനുഷ്യനെ സൃഷ്ടിച്ച് മനുഷ്യനും ദൈവമായിട്ടുള്ള ബന്ധം അപ്പനും മകനും എന്നുള്ളതുപോലെ തന്നെയായിരുന്നു. ആ ബന്ധമാണ് ഉലഞ്ഞു പോയത്, ആ ബന്ധമാണ് മാറിപ്പോയത്.
പോയത്. അങ്ങനെ അപ്പൻ്റെ സാന്നിധ്യം, ദൈവ സാന്നിധ്യം, ജീവവൃക്ഷത്തിൻ്റെ ഫലം, സൗഭാഗ്യമെല്ലാം നഷ്ടപ്പെട്ടവനായി ഭൂമിയിൽ കൃഷി വില ചെയ്യുവാൻ തക്കോണം അവനെ ആക്കുന്നു. മരണം അവൻ്റെ മേൽ വാഴുവാന് വെടിയായി തീർന്നു. പക്ഷേ അന്ന് മുതൽ നമുക്കറിയാം കെരൂബുകളെ അവിടെ കാണുന്നുണ്ട്. ഇനിയും മറ്റൊന്ന് കാണാം, മനുഷ്യന് ദൈവസന്നിധിയിൽ അടുക്കുവാൻ തക്കവണ്ണം കഴിയാതെ ഈ കെരൂബുകളാണ് എപ്പോഴും നിൽക്കുന്നുണ്ട്. ഇനി മോശയ്ക്ക് ദൈവം പ്രമാണം കൊടുക്കുമ്പോൾ കൃപാസനം ഉണ്ടാക്കുവാനായി ഉള്ള ആലോചന കൊടുക്കുന്നുണ്ട്. നമുക്കറിയാം അവരുടെ പഴയ നിയമകാലത്തെ 3 കമ്പാർട്ട്മെൻ്റ് ആയിട്ടുള്ള ആരാധന സ്ഥലങ്ങൾ. ആ സ്ഥലങ്ങളിൽ നമുക്ക് മനസ്സിലാകുന്നൊരു ഭാഗമുണ്ട്. 1 പ്രാകാരം സാധാജനം, 2 വിശുദ്ധ സ്ഥലം പുരോഹിതന്മാർ നിൽക്കുന്നത്, 3 അതിവിശുദ്ധ സ്ഥലം. അവിടെ എപ്പോഴും കടക്കുവാൻ ഇവൻ മഹാപുരോഹിതന് പോലും അവകാശമില്ല. ആണ്ടിലൊരിക്കൽ ചെല്ലുന്ന ആ പ്രത്യേക ചടങ്ങിനെ കുറിച്ചൊക്കെ എബ്രായ ലേഖനത്തിലൊക്കെ എഴുതിയിട്ടുണ്ട്. പക്ഷേ അവിടെ ഒരു കാര്യമുണ്ട്, മേഴ്സി സീറ്റ് അല്ലെങ്കിൽ കൃപാസനം. ഈ കൃപാസനത്തിന് മുകളിൽ 2 കെരൂബുകൾ ചിറക് വിടർത്തി നിൽക്കുന്നുണ്ട്. മോശയ്ക്ക് പ്രമാണം കൊടുത്തപ്പോൾ ദൈവം പറയുന്നുണ്ട്, നിങ്ങൾ ഇങ്ങനെ കൃപാസനം ഉണ്ടാകുമ്പോൾ ആ കൃപാസനത്തിൻ കെരൂബുകളുടെ നടുവിൽ നിന്നുകൊണ്ടായിരിക്കും ഞാൻ നിങ്ങൾക്ക് ഉത്തരമരുളുന്നത്. അപ്പോൾ മനുഷ്യനും ദൈവവും തമ്മിൽ അടുക്കുവാൻ കഴിയാത്ത, ജീവവൃക്ഷത്തിലേക്ക് കടക്കുന്നേൽവാൻ കഴിയാത്ത, മരണത്തിൽ നിന്നും നിത്യജീവനിലേക്ക് കടക്കുവാൻ കഴിയാത്ത കെരൂബ് അവിടെ ഒരു മധ്യസ്ഥം പോലെ, അല്ലെങ്കിൽ കെരൂബ് ഒരു തടസ്സം പോലെ നിൽക്കുന്നതായിട്ട് എനിക്ക് മനസ്സിലായത് അങ്ങനെയാണ്. കെരൂബിൻ്റെ ചിറക് വിളർത്തി നിൽക്കുന്ന കൃപാസനത്തിൻ്റെ മുമ്പിൽ നിൽക്കുന്ന ആ കെരൂബുകളുടെ മധ്യത്തിൽ നിന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കും. ഇത് പുറപ്പാട് പുസ്തകം 25:22 എഴുതിയിരിക്കുന്നത്. തിരുവചനം ഞാൻ വിശ്വസിക്കുന്നു, അത് സത്യമാണ്. അപ്പോൾ ആർക്കും ഇവൻ മഹാപുരോഹിതന് പോലും അവിടെ ചെല്ലണമെങ്കിൽ എന്താണ്, അദ്ദേഹം അതിന് ഒരു പ്രത്യേക നിയോഗമുണ്ടായിരിക്കണം, അതിന് വേണ്ടുന്ന ആട്ടുകൊറ്റന്മാരുടെയോ പശുക്കിടാക്കളുടെയോ രക്തമുണ്ടായിരിക്കണം, അതുപോലെ തന്നെ തൻ്റെ ജീവിതത്തിൻ്റെ വിശുദ്ധി ഉണ്ടായിരിക്കണം. അരക്കെട്ടുണ്ടാക്കി കെട്ട് അതിൽ ചങ്ങല ഇട്ടുകൊണ്ട് വേണം ചെല്ലുവാൻ. മരിച്ചാൽ പോലും ആ ശവം പുറത്തേക്ക് എടുക്കുവാൻ പുറത്ത് നിൽക്കുന്നവർ ആ ചങ്ങലയിൽ വലിച്ചു വേണം എടുക്കുവാൻ. അത്ര ഭയങ്കരമായ ഭീതി, അടുക്കുവാൻ കഴിയാത്ത ഒരു തടസ്സം. മാത്രമല്ല കെരൂബ്, കെരൂബ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഭയമാണ്. കാരണം ഏദനിൽ നിൽക്കുന്ന കെരൂബിനെ കുറിച്ചാണ് കാണുന്നത്. ഈ കെരൂബിനും സെറാഫിനും സ്വർഗീയ ജീവികളാണ്. അവയെ കുറിച്ച് നമുക്കറിയാം, യെശയ്യാവിൻ്റെ പുസ്തകം നമ്മൾ വായിക്കുമ്പോൾ അവിടെ നമ്മൾ കാണുന്നുണ്ട്. എന്താണ് കാണുന്നത്? യെശയ്യാവ് ഇങ്ങനെ കാണുകയാണ്, ഉസ്സീയാവിൻ്റെ കാലത്ത് ജീവിച്ചിരുന്ന ആ പ്രവാചകന് മനസ്സിലായി ഉസ്സീയാവാണ് തൻ്റെ ജീവിതത്തിൻ്റെ എല്ലാം എന്ന് കരുതിക്കൊണ്ടിരുന്ന കാലയളവിലാണ് തനിക്കൊരു ദിവ്യദർശനം ഉണ്ടാകുന്നത്. ആ ദിവ്യദർശനത്തിൽ കെരൂബിയൻസ് ആൻഡ് സെരാഫിയൻസ്, ഇത് സ്വർഗീയ ജീവികളാണ്, ഹെവൻലി ബീയിങ് ആണ്. ഒരുവനോടൊരുവൻ നിന്നുകൊണ്ട് അങ്ങനെ വിളിച്ചു പറയാണ്, നമ്മുടെ യഹോവ അല്ലെങ്കിൽ ദൈവം പരിശുദ്ധൻ കദേശ്. അത് മുഖം മറച്ചിട്ടുണ്ട് 2 ചിറകുകൊണ്ട്, 2 ചിറകുകൊണ്ട് പാദങ്ങൾ മറച്ചിട്ടുണ്ട്, 2 കൊണ്ട് പറന്നു നിന്നുകൊണ്ടാണ് ഇവ വിശ്രമം കൂടാതെ, വിതൗട്ട് പോസ് ദേ ആർ ക്രൈയിങ് ഹോളി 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 ലോർഡ് ഓൾമൈറ്റി. എത്ര ഭയങ്കരമായിട്ടാണ്. അപ്പോൾ ദൈവീയ സിംഹാസനത്തിന് മുമ്പിൽ ഈ ജീവികൾ ഇങ്ങനെ ഇടപെടാതെ സ്വർഗീയ ജീവികൾ, അവർക്ക് സ്വർഗീയ ജീവികളാകുന്നതുകൊണ്ട് അമർത്ഥിതമായ ശരീരമായിരുന്നതുകൊണ്ടും ആ സ്വർഗീയ ജീവിയായിരുന്നതുകൊണ്ടും ദൂതന്മാരാകുന്നതുകൊണ്ടും വിശ്രമത്തിന് ആവശ്യമില്ല. വിശ്രമം കൂടാതെയാണ് അത് ആരാധിച്ചു കൊണ്ടിരിക്കുമ്പോൾ. അപ്പോൾ അവിടെ കാണുന്ന സദസ്സിൽ കാണുന്ന മൂപ്പന്മാർ കിരീടങ്ങളെ ധരിച്ചുകൊണ്ട്, വിശുദ്ധന്മാരായ മൂപ്പന്മാർ എൽഡേഴ്സ് 24 പേരും തങ്ങളുടെ കിരീടങ്ങളെ താഴെയിട്ടുകൊണ്ട് കുഞ്ഞാടിനെ ദൈവത്തെ സ്തുതിക്കുന്നതായി കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ മനുഷ്യന് പഴയ നിയമത്തിലാണെങ്കിലും മോശയുടെ ന്യായപ്രമാണ കാലത്തിലാണെങ്കിലും എപ്പോഴും കടന്നേൽവാൻ കഴിയാത്തവണ്ണം ഒരു തടസ്സം കെരൂബുകളാണ് കാണുന്നത്. ഇനിയും മറ്റൊരു, ഞാൻ കഴിഞ്ഞ ഒരു മെസ്സേജിൽ പറഞ്ഞല്ലോ, അഹസ്കേലിൻ്റെ പുസ്തകം 1 നമ്മൾ കാണുന്നുണ്ട്. ആ 1 വായിക്കുമ്പോൾ ചക്രത്തിന്മേൽ തിരിയുന്ന ആത്മരൂപികളായ ഈ കെരൂബുകൾ,
ആത്മാവിന് അവ ഓരോന്നും നേരെ മുൻപോട്ട് പോകും. പോകുമ്പോൾ അവ തിരിയാതെ ആത്മാവിന് പോകേണ്ട ഇടത്തേക്ക് പോകും എന്നാണ് അവിടെ എഴുതി വച്ചിരിക്കുന്നത്. അവ ഓരോന്നും നേരെ മുൻപോട്ട് പോകുന്ന നാല് മുഖങ്ങളുള്ള ഏത് വശത്തോടും അവയ്ക്ക് തിരിയാനായിട്ട് സാധിക്കും. യേശുക്രിസ്തുവിൻ്റെ ശുശ്രൂഷയെക്കുറിച്ച് പറയുമ്പോൾ ഈ നാല് മുഖങ്ങൾ അവിടെയുണ്ട്. കെരൂബ അതിൻ്റെ മുഖങ്ങൾക്ക് തുല്യമാക്കിക്കൊണ്ടാണ് തൻ്റെ ശുശ്രൂഷയെപ്പറ്റി പറയുന്നത്. മത്തായി സിംഹത്തിൻ്റെ മുഖത്തിനെ ആസ്പദമാക്കി എഴുതുമ്പോൾ മർക്കോസ് കാള ദാസനായ ക്രിസ്തുവിനെ പ്രസന്റ് ചെയ്യുന്നു. ലൂക്കോസ് ഈ പാപം ചെയ്ത് ദൈവ തേജസ് നഷ്ടപ്പെടുന്നതിന് മുമ്പുള്ള മനുഷ്യനെ എൻ്റെ സമ്പൂർണനായൊരു മനുഷ്യൻ മനുഷ്യപുത്രൻ എന്നാണ്. അഗസ്ത്യേൽ പ്രവചനത്തിൽ 90 പ്രാവശ്യവും അതുപോലെ തന്നെ പുതിയ നിയമത്തിൽ 80 പരം പ്രാവശ്യവും മനുഷ്യപുത്ര എന്ന് എഴുതി വച്ചിട്ടുണ്ട്. ഇനിയും വളരെ വേഗതയുള്ള കഴുകിന് തുല്യമായി നമുക്കറിയാം ദൈവശക്തിയെക്കുറിച്ചും ദൈവീയ അനുഗ്രഹത്തെക്കുറിച്ചും ഒക്കെ പറയുമ്പോൾ കഴുകൻ്റെ ചിറക് കഴുകൻ്റെ യൗവനം പുതുക്കുന്ന രീതി ഇതുമായി തുലനം ചെയ്തുകൊണ്ടും ഇതിനെ സദൃശ്യപ്പെടുത്തിയിട്ടുമാണ് വേദപുസ്തകത്തിൽ അവിടെയും നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അങ്ങനെ നാല് മുഖമുണ്ട്. അവ ഓരോന്നും നേരെ മുൻപോട്ട് പോകുന്നതാണ്. സൈഡിലേക്ക് തിരിയണ്ട. അവയ്ക്ക് പോകുമ്പോൾ അവ തിരിയാതെ ആത്മാവിന് പോകത്തക്കണം. ആത്മരൂപികളായ ആത്മനിയന്ത്രിതമായി പോകുന്ന ഈ കെരൂബുകളെ കുറിച്ച് കാണുവാൻ സാധിക്കുന്നുണ്ട്. ഇനിയും നമുക്ക് മറ്റൊരു ഭാഗത്തേക്ക് ഞാൻ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ശ്രദ്ധയൊന്ന് തിരിക്കട്ടെ. നമുക്കറിയാം വേദപുസ്തകത്തിൽ യഹൂദ രാജാക്കന്മാരെ കുറിച്ചൊന്നും എല്ലാവരെ കുറിച്ചൊന്നും നമുക്കറിയില്ലെങ്കിലും ചിലരെയൊക്കെ നമ്മുടെ ഓർമ്മയിൽ മായാ നിൽപ്പുണ്ട്. അതിലൊരാളാണ് ഇസ്കിയാവ് എന്ന് പറയുന്ന രാജാവ്. ഇസ്കിയാവിന് ഒരു പ്രാർത്ഥന മനുഷ്യനൂടെയായിരുന്നു. ഒരുപാട് അനുഗ്രഹങ്ങൾ അദ്ദേഹം സിദ്ധിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു പ്രാർത്ഥന ഒരിക്കൽ സാക്ഷാൽ പ്രവാചകൻ വന്ന് പറയുകയാണ്. കൊട്ടാര പ്രവാചകനായ പ്രവാചകൻ വന്ന് പറഞ്ഞു. യെശയ്യാവ് തന്നെയാണ് അത് എഴുതി വച്ചിരിക്കുന്നത്. യെശയ്യാവിൻ്റെ പുസ്തകം നമ്മൾ 37 അധ്യായത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. 37-38 തനിക്ക് സൗഖ്യം വന്ന വിഷയങ്ങളൊക്കെ അവിടെ കാണുവാൻ സാധിക്കുന്നുണ്ട്. താൻ മരിക്കത്തക്ക രോഗം വന്നപ്പോൾ താൻ പ്രാർത്ഥിക്കുന്നൊരു പ്രാർത്ഥനയൊക്കെ ഉണ്ട്. ദൈവം അത് കേൾക്കുന്നുണ്ട്. അവനെ ആയുസ്സിനെ നീട്ടിക്കൊടുക്കുന്നുണ്ട്. അങ്ങനെ അനേക അത്ഭുതങ്ങൾ തൻ്റെ ജീവിതത്തിൽ വെളിപ്പെടുത്തിയൊരു മനുഷ്യൻ പ്രാർത്ഥനാ മനുഷ്യനാണ്. അദ്ദേഹത്തിന് ഒരിക്കൽ ശത്രു രാജ്യത്തിൽ നിന്നൊരു ലെറ്റർ കിട്ടി. ആ ലെറ്ററുമായിട്ട് അദ്ദേഹം ആരാധനാലയത്തിൽ പോകുന്ന ഒരു ചിത്രമുണ്ട്. അവിടെ വെച്ച് അത് വിടർത്തി. രാജാവായിരുന്നതുകൊണ്ട് പ്രാകാരത്തിലായിരിക്കാം നിന്നതെന്ന് ഞാൻ ചിന്തിക്കുന്നു. കാര്യം അതിവിശുദ്ധ സ്ഥലത്തോ അല്ല വിശുദ്ധ സ്ഥലത്തോ അതിവിശുദ്ധ സ്ഥലത്തോ ഒന്നും പോകണമെങ്കിൽ ഇപ്പോൾ പുരോഗതിനൊന്നും അല്ലല്ലോ. അദ്ദേഹം അതിന് തുനിഞ്ഞിട്ടുമില്ലായിരിക്കും. കാര്യം ഉസ്യാവ് അതിന് തുനിഞ്ഞതുകൊണ്ട് അദ്ദേഹത്തിന് വന്നതൊക്കെ ഇവർക്കൊക്കെ അറിയാം. അപ്പോൾ തങ്ങളെ ഏൽപ്പിക്കാത്തതൊന്നും ചെയ്തിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം ന്യായമായിട്ടും. ആ ഇത് വിടർത്തിയിട്ട് ഇങ്ങനെ പറയുന്നൊരു ഭാഗമുണ്ട്, കെരൂബുകളിന്മേൽ വസിക്കുന്നവനെ എന്നുണ്ട്. സങ്കീർത്തനത്തിലും മറ്റ് പല ഭാഗങ്ങളിലും കെരൂബുകളുടെ നടുവിൽ വസിക്കുന്നവനെ എന്നാണ് മറ്റുള്ള ഭാഷാന്തരത്തിൽ കാണുന്നത്. അപ്പോൾ കെരൂബിൻ്റെ മധ്യത്തിൽ വസിക്കുന്നവൻ, കെരൂബിനെ വാഹനമാക്കി പറക്കുന്നവൻ. ഈ കെരൂബ് എന്ന് പറയുമ്പോൾ വിശുദ്ധിക്ക് വേണ്ടി ഞാൻ പറഞ്ഞതുപോലെ സിംഹാസനത്തിൽ കാവൽ നിൽക്കുന്ന, അപ്പോൾ ദൈവവുമായിട്ട് അടുക്കുവാൻ കഴിയാത്ത ആ കെരൂബിയൻസ്. നമുക്കറിയാം ശ്രേഷ്ഠ ദൂതന്മാർ പാഴക്കുറ്റി പഠിച്ചു കഴിഞ്ഞാൽ ഒരുപാടുണ്ട്. മറിയയ്ക്ക് ഗബ്രിയൽ ദൂതൻ പ്രത്യക്ഷനായപ്പോൾ ഒന്നും തന്നെ സംഭവിച്ചില്ല. തനിക്ക് അതിനൊരു സ്ത്രീ ആയിരുന്നുകൊണ്ടോ ഇല്ലെങ്കിൽ സംശയിച്ചൊന്നുമില്ല. എന്നാൽ സക്കറിയാവിന് ദൂത പ്രത്യക്ഷ ഈ ഗബ്രിയൽ വന്നപ്പം പറഞ്ഞു, നീ വിശ്വസിക്കാഞ്ഞുകൊണ്ട് നീ ഉമ്മനായി പോകും. ദാനിയേലിനൊരു ദൈവദർശനം ഉണ്ടായപ്പോൾ ദാനിയേല് വീണുപോയി. പ്രിയപുരുഷ നീ ബലപ്പെട്ടിരിക്ക എന്ന് പറഞ്ഞ് ബലപ്പെടുത്തുന്നുണ്ട്. ഇനിയും പസ്മോസിൻ്റെ ദൈവിൽ സർവശക്തനായ ദൈവം തേജസ്സോടുകൂടി വെളിപ്പെടുന്ന ഭാഗങ്ങളുണ്ട്. അവിടെ ഒരു ദൂതൻ പ്രത്യക്ഷപ്പെടുമ്പോൾ യോഹന്നാൻ പോലും അതിൻ്റെ കാൽക്കൽ വീണുപോയി എന്ന് എഴുതുന്നുണ്ട്. അപ്പോൾ ദൂതന്മാർ ഒരിക്കലും ദൂതന്മാരുടെ പ്രത്യക്ഷതകളൊക്കെ പലപ്പോഴും പ്രയാസമുണ്ടാക്കുന്നതാണ്. അവരെ അതുപോലെ തന്നെ കെരൂബിൻ്റെ അടുക്കേക്ക് ആർക്കും ചെല്ലുവാൻ കഴിയുകയില്ല. വിശുദ്ധിക്ക് വേണ്ടി നിൽക്കുന്ന സിംഹാസനത്തിന് മുമ്പിൽ നിൽക്കുന്ന ആരാധനയിൽ വിളിച്ച് ആ ഇടവിടാ വിശ്രമം കൂടാതെ പറയുന്നവരുടെ സന്നിധിയിലേക്ക് ഒരാ വിശുദ്ധനായ ഒരാൾക്ക് ചെല്ലുവാനോ നമുക്കാർക്കെങ്കിലും ചെല്ലുവാനോ എങ്ങനെ കഴിയും എന്ന് നമ്മൾ ചിന്തിക്കട്ടെ. അവിടേക്ക് നമുക്ക് പ്രവേശനമില്ല. ഇപ്പം കർത്താവ് തന്നെ മോശയുടെ ന്യായപ്രമാണത്തിൽ അത് ഉറപ്പാട് 25:22 പറയുന്ന, നിങ്ങൾ ഈ കൃപാസനത്തിന് ചുറ്റും ഈ ചിറക് വിടർത്തി നിൽക്കുന്ന കരൂപിനെ രണ്ടെണ്ണം മുഖത്തോട്ടും മുഖത്ത് നോക്കി നിൽക്കുന്നത് ഉണ്ടാക്കണം. അതിൻ്റെ മധ്യത്തിൽ കൂടി ഞാൻ നിങ്ങളോട് സംസാരിക്കും. എത്ര ഭയങ്കര ഭയപ്പാടാണ്.
മനുഷ്യൻ നഷ്ടപ്പെട്ടു പോയ ദൈവത്തിൻ്റെ കൂട്ടായ്മയാണ് പ്രിയമുള്ളവരെ. നമുക്ക് നഷ്ടമായി പോയ ദൈവത്തിൻ്റെ കൂട്ടായ്മയാണ്. ആ കൂട്ടായ്മയിലേക്ക് തിരിച്ചു വരുവാൻ വേണ്ടിയിട്ടാണ് മനുഷ്യൻ എല്ലാം ആഗ്രഹിക്കുന്നത്. ഒരുപക്ഷെ നാം ദൈവവൈതലായി തീർന്നു. യഥാർത്ഥമായി ദൈവം, പിതാവായ ദൈവം തൻ്റെ പുത്രനെ നമ്മുടെ പാപത്തിൻ്റെ പരിഹാരത്തിനായി ലോകത്തിലേക്ക് അയച്ചു എന്നും കർത്താവ് നമ്മുടെ പാപത്തിൻ്റെ പരിഹാരത്തിനായി കാൽവറിയിൽ മരിച്ചു, നമ്മുടെ നീതീകരണത്തിനായി ഉയർത്തു, നമ്മുടെ സമാധാനത്തിനായി പിതാവിൻ്റെ വലഭാഗയുണ്ട്, നമ്മെ ചേർപ്പാൻ വരുന്നുണ്ട് എന്നുള്ള ആ വലിയ അറിവ്, ആ മർമ്മം, ആ മിസ്റ്ററി നമ്മുടെ ഹൃദയത്തിൽ തരികയും നാം കർത്താവിനെ ഹൃദയം കൊണ്ട് വിശ്വസിച്ചുകൊണ്ട് വാഗോണ്ട് ഏറ്റുപറയുകയും ചെയ്ത് ദൈവമക്കളായി തീർന്ന ആ ഭാഗ്യാവസ്ഥയെ ഓർത്ത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. അപ്പോൾ തന്നെ ലോകത്തിലുള്ള അനേകരും മനുഷ്യനെ ദൈവത്തിൻ്റെ സന്നിധാനത്തിൽ നിന്നും തള്ളപ്പെട്ടവനായി ഇറക്കിവിട്ട മനുഷ്യൻ അവൻ്റെ അപ്പൻ്റെ ഭവനം അന്വേഷിക്കുന്നുണ്ട്. എല്ലാ മനുഷ്യനും അന്വേഷിക്കുന്നുണ്ട്. എല്ലാ മനുഷ്യനും അവരുടെ ഉപജീവന മാർഗത്തിന് വേണ്ടി അധ്വാനിക്കുമ്പോൾ തന്നെ അവൻ്റെ ഹൃദയം പിടയുന്നുണ്ട്, ദൈവത്തെ എനിക്കൊന്ന് കാണണം, ദൈവസനിയിൽ എനിക്കൊന്ന് പോകണം. അതിന് മാർഗമല്ല, മനുഷ്യന് നഷ്ടപ്പെട്ടത് പറദീസയാണെങ്കിൽ ആ പറദീസയുടെ കാവൽഭടന്മാരായ കെരുവുകൾ അതൊന്നും സമ്മതിക്കില്ല, മനുഷ്യനെ ആ സന്നിധാനത്തിലേക്ക് ചെല്ലുവാൻ ഒരിക്കലും അനുവദിക്കുകയില്ല. ഇങ്ങനെയിരുന്ന മനുഷ്യനെ ദൈവസന്നിധാനത്തിലേക്ക് അടുപ്പിക്കുവാൻ തക്കവണ്ണം, പിതാവിൻ്റെ ഭവനത്തിലേക്ക് കൊണ്ടുപോകാൻ തക്കവണ്ണമാണ് നമ്മുടെ വാഴ്ത്തപ്പെട്ടവനായ കർത്താവ് ഭൂമിയിലേക്ക് വന്നത്. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ ഇങ്ങനെ കാണുന്നുണ്ട്, ഞാൻ നിങ്ങൾക്ക് പോയി സ്ഥലമൊരുക്കും, എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേക വാസസ്ഥലങ്ങളുണ്ട്. അപ്പം ദൈവം പോയി ഒന്ന് പണിയാനാ പോയിരിക്കാന്നൊക്കെ ചില പറയാം, പണിയാനല്ല, ആ വാസസ്ഥലമുണ്ട്, അനേക വാസസ്ഥലങ്ങളുണ്ട്, ഞാൻ പോയി നിങ്ങൾക്കൊരുക്കിയാൽ ഞാൻ അവിടേക്ക് വരാമെന്നാണ് കർത്താവ് പറയുന്നത്. അപ്പോൾ പ്രിയമുള്ളവരെ, ലോകത്തിൽ മനുഷ്യരെല്ലാം ദൈവത്തെ അന്വേഷിച്ച് നടക്കുമ്പോൾ ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാണെന്ന് പറഞ്ഞ നമ്മുടെ കർത്താവ് മനുഷ്യനെ അവൻ്റെ പിതാവിൻ്റെ സന്നിധിയിലേക്ക്, അല്ലെങ്കിൽ സ്വർഗസ്ഥ പിതാവിൻ്റെ സന്നിധിയിലേക്ക് അവനെ കൊണ്ടെത്തിക്കുവാനായി തന്ന മാർഗമാണ് ക്രിസ്തു. അവൻ വഴിയാണ്, സത്യമാണ്, മാർഗമാണ്. ക്രിസ്തു ഒരു മതസ്ഥാപകനല്ല, ക്രിസ്തു ഒരു മാർഗദർശിയായി നമ്മുടെ പാപപരിഹാരത്തിനായി നമുക്ക് വേണ്ടി ഇറക്കപ്പെട്ട ദൈവത്തിൻ്റെ കുഞ്ഞാടായി, നമ്മുടെ പാപഭാരങ്ങളെ ഏറ്റെടുത്തവനായി, നമ്മെ അതിൽ നിന്ന് മോചിതരാക്കി സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാൻ തക്കവണ്ണം കടന്നു വന്നതാണ് യേശു ക്രിസ്തു. അങ്ങനെ മനുഷ്യൻ നോക്കിക്കേ, ഈ സങ്കീർത്തനങ്ങളിലും അതുപോലെ പ്രവചന പുസ്തകങ്ങളിലും എല്ലാം ഉണ്ട് കെരൂബുകൾ, കെരൂബുകൾ, കെരൂബുകൾ. അവയോട് ചോദിച്ചാൽ പറയും, മനുഷ്യ ഞങ്ങൾ കണ്ണ് അല്ലെങ്കിൽ മുഖം മറച്ച്, പാദങ്ങൾ മറച്ച് ഞങ്ങളുടെ സർവശക്തനെ ഞങ്ങൾ ആരാധിക്കും. അങ്ങനെ വിശുദ്ധിയോടുകൂടി ആരാധിക്കേണ്ട ആ ദൈവസന്നിധാനത്തിലെ കാവൽഫടന്മാരാണ് ഞങ്ങൾ. ആത്മാവിന് പോകേണ്ടത് ഞങ്ങൾ ഓരോന്നും മുൻപോട്ട് പോകും, അവ തിരിയാതെ ആത്മാവിന് പോകേണ്ട സ്ഥലത്തേക്ക് ഞങ്ങൾ പോകുവാൻ, ഞങ്ങൾ ഭൂമിയിലോ അല്ല എങ്ങും ഞങ്ങൾ ഉറച്ചൊരു പാദമില്ല, ഞങ്ങളൊരു ചക്രത്തിന്മേൽ സഞ്ചരിക്കുന്നത് പോലെയാണ്. ഏതൻ തോട്ടം സൂക്ഷിപ്പാനും ജീവവൃക്ഷത്തിലേക്കുള്ള ഫലം ആ പറിക്കുവാൻ ആരെയും അനുവദിക്കാത്തവണ് ഞങ്ങളെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. മോശയുടെ ന്യായ പ്രമാണ പ്രകാരം ആ കൃപാസനത്തിൻ്റെ അടുക്കൽ ചെല്ലുമ്പോൾ ഞങ്ങളുടെ രണ്ട് രൂപങ്ങളുണ്ട്, അതിന് നടുവിൽ കൂടെയാണ് ദൈവം നിങ്ങളോട് സംസാരിക്കുന്നത്. നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയി, നിങ്ങളെ ഇറക്കി വിട്ടിരിക്കുന്നു, അപ്പൻ്റെ ഭവനത്തിലേക്ക് തിരിച്ചു ചെല്ലുവാൻ അപ്പൻ്റെ ഭവനത്തിലേക്ക് ആർ നമ്മളെ വഴി നടത്തും? ഇവിടെയാണ് ഒരു ചോദ്യം, ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, യേശു ക്രിസ്തു നമുക്ക് വേണ്ടി വന്ന് സക്കരിയാവിൻ്റെ പുസ്തകം നമ്മൾ വായിക്കുമ്പോൾ, അതുമുതലൊക്കെ വായിക്കുമ്പോൾ, വാളയെ ഇടയൻ്റെ നേരെ ഉണർന്ന് അതിനെ ഇടയനെ വെട്ടണം. നമ്മുടെ കർത്താവിൻ്റെ കഷ്ടാനുഭവങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. നമ്മുടെ പാപഭാരം ഏറ്റെടുത്തുകൊണ്ട് ദൈവസന്നിധാനത്തിലേക്ക് നമ്മെ കൊണ്ട് എത്തിക്കുവാൻ തക്കോണം യേശു ക്രിസ്തു ലോകത്തിലേക്ക് കടന്നു വന്നു. അവനിൽ വിശ്വസിക്കുന്നവന്, അവനിൽ വിശ്വസിക്കുന്നവന് ദൈവമക്കളാകുവാൻ ദൈവം അവകാശം കൊടുത്തു. അതുകൊണ്ട് എനിക്കും നിങ്ങൾക്കും ഇന്ന് പകൽക്കാലം ഈ പ്രഭാതത്തിൽ ഞാനൊരു കാര്യം നിങ്ങളോട് പറയട്ടെ, യേശുവിൽ കൂടെ മാത്രമേ ദൈവസന്നിധാനത്തിൽ നമുക്ക് ചെല്ലുവാൻ അവകാശമുള്ളൂ. ഇനി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് യോഹന്നാൻ കണ്ട വെളിപ്പാടിൽ, വെളിപ്പാട് പുസ്തകം നമുക്കറിയാം 21:3 ഇങ്ങനെ എഴുതി വച്ചിട്ടുണ്ട്, ഇതാ മനുഷ്യരോടുകൂടി ദൈവത്തിൻ്റെ കൂടാരം,
എന്നാൽ അതിൻ്റെ നാലാം അധ്യായത്തിൽ നമുക്കറിയാം സരാഫിൻസും കെരുവുകളിലും ഒക്കെ നിൽക്കുന്നു, മൂപ്പന്മാർ കിരീടങ്ങളെ താഴെയിട്ടുകൊണ്ട് ആ കുഞ്ഞാടെ നീ അറക്കപ്പെട്ടു, നിന്റെ രക്തത്താൽ ഞങ്ങളെ വിലയ്ക്ക് വാങ്ങിയെന്ന് വിളിച്ച് സ്തുതിക്കുന്ന ആ വിശുദ്ധന്മാരെയും ആ സംഘത്തെയും കാണുവാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ കെരുവുകൾ പോലും മുഖം മറച്ച് പാദങ്ങൾ മറച്ച് പറന്നുകൊണ്ട് ആരാധിക്കുന്ന ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക്, ദൈവത്തിൻ്റെ കൂടാരത്തിലേക്ക്, അല്ലെങ്കിൽ ഇതാ മനുഷ്യരോടുകൂടി ദൈവത്തിൻ്റെ, അല്ലെങ്കിൽ മനുഷ്യന് ദൈവത്തിൻ്റെ കൂടാരം, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ കൂടാരത്തിലേക്ക് ചെല്ലുന്നു. മനുഷ്യരോടൊത്ത് ദൈവത്തിൻ്റെ കൂടാരം, എവിടെ നിന്ന് ആട്ടി പുറത്താക്കിയോ അവിടേക്ക് തിരിച്ചു ചെല്ലുന്നു. ഉൽപ്പത്തി പുസ്തകം 15-ാം അധ്യായം, ഉൽപ്പത്തി പുസ്തകം 2:15 കാണുന്നത് മനുഷ്യനെ ഏൽപ്പിച്ച ആ ഏദൻ തോട്ടം. ഉൽപ്പത്തി 3:24 നമ്മൾ കാണുന്നു മനുഷ്യനെ നഷ്ടപ്പെട്ട് അത് കെരുവുകളാണ് അവിടെ നിൽക്കുന്നത്. പിന്നെയുള്ള ആരാധനകളിലും ദൈവ സാന്നിധ്യം വെളിപ്പെടുമ്പോൾ പ്രവാചകന്മാരൊക്കെ ദർശിച്ചു കെരുവുകൾ എന്ന് പറയുന്ന ശ്രേഷ്ഠദൂതന്മാർ നമുക്ക് ദൈവത്തോട് അടുക്കുവാൻ കഴിയാതെ വണ്ണം അവിടെ നിലയുറപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല പഴയ നിയമത്തിലെ പുരോഹിതന്മാർ പോലും ആരാധനയ്ക്കായി ചെല്ലുമ്പോൾ ഈ കെരുവിൻ്റെ മധ്യത്തിൽ കൂടെ ദൈവം സംസാരിച്ചിട്ടുമുള്ളൂ. ഇത് വേദപുസ്തകം പറയുന്ന കാര്യമാണ്, ഞാനെങ്ങൊന്നും എടുത്തുകൊണ്ടുവന്ന് പറയുന്നതല്ല എൻ്റെ പ്രിയപ്പെട്ടവരെ. എന്നാൽ ഒരു കാര്യം മനസ്സിലാക്കണം, വെളിപ്പാട് പുസ്തകം അവസാനിക്കുമ്പോൾ ഇത് ആ മനുഷ്യനോട് കൂടെ ദൈവത്തിൻ്റെ കൂടാരം, ദൈവത്തിൻ്റെ കൂടാരത്തിലേക്ക് ചെല്ലുന്നു. അവിടെ മനുഷ്യൻ മുഖം മറച്ചുകൊണ്ടോ പാദം മറച്ചുകൊണ്ടോ അല്ല, ഒരു പിതാവും മകനും സ്വന്തം ഭവനത്തിൽ ഇരിക്കുന്നത് പോലെ ആ ദൈവീക ഭവനത്തിൽ ചേർക്കപ്പെട്ടവനായ മനുഷ്യരെയാണ് അവിടെ യോഹന്നാൻ വെളിപ്പാടിൽ കൂടെ കാണിച്ചു കൊടുക്കുന്നത്. ഞാൻ പറഞ്ഞതിൻ്റെ സാരാംശം ഇത്രമേ ഉള്ളൂ, നഷ്ടപ്പെട്ടു പോയ, നമുക്ക് കൈമോശം വന്നു പോയ, ഇല്ലെങ്കിൽ ആദാമും ആദാമീയ വർഗമായ മനുഷ്യന് നഷ്ടപ്പെട്ടു പോയ ആ ദൈവ സാന്നിധ്യത്തിലേക്ക് തിരിച്ചു കൊണ്ടുപോകാൻ, തിരിച്ച് നമ്മെ കൊണ്ടാക്കുവാൻ ഒരാൾക്ക് മാത്രമേ കഴിയുള്ളൂ. ആകാശത്തിന് കീഴെ ഭൂമിക്ക് മുകളിൽ നൽകപ്പെട്ട ഏകനാമം, ആ അവൻ്റെ നാമമാണ് യേശു, ആ നാമമാണ് വലിയവൻ. അവൻ യഹോവ, ദൈവം നമ്മോട് കൂടിയുണ്ട്. പുത്രനായ ക്രിസ്തു നമ്മെ ദൈവസന്നിധാനത്തിലേക്ക് എത്തിക്കും. പരിശുദ്ധനായ ദൈവത്തിൻ്റെ സന്നിധാനത്തിലേക്ക് ചെല്ലുവാൻ കഴിയാത്തവണ്ണം കെരുവുകളും സരാഫുകളും ദൂതസൈന്യങ്ങളും ഒക്കെ നിൽക്കുമ്പോൾ നമുക്ക് വേണ്ടി അറക്കപ്പെട്ട ഒരു കുഞ്ഞാടുണ്ട്, അത് യേശു ക്രിസ്തുവാണ്. യേശു ക്രിസ്തു പറഞ്ഞു, ഞാൻ പോയി സ്ഥലമൊരുക്കി നിങ്ങളെ അവിടെ കൊണ്ടുവരാം. യോഹന്നാൻ വെളിപ്പാടിൽ ദർശിച്ച് വെളിപ്പാട് പുസ്തകം 21:3 ഇങ്ങനെയാണ് പറയുന്നത്, സിംഹാസനത്തിൽ നിന്നൊരു ശബ്ദമുണ്ടായി, ഇതാ മനുഷ്യനോടുകൂടെ ദൈവത്തിൻ്റെ കൂടാരം. പ്രൈസ് ലോർഡ്. സ്നേഹിത അമ്മേ, പെങ്ങളെ, സഹോദരങ്ങളെ, ഇന്നല്ലെങ്കിൽ നാളെ മൃത്യു നമ്മെ തൊട്ടാൽ നമുക്ക് എത്ര കാലം ജീവിച്ചിരിക്കുമെന്ന് പറയുവാൻ സാധ്യമല്ല. ദീർഘായുസ്സോടെ എല്ലാവരും ജീവിച്ചിരിക്കട്ടെ. ആയുസ്സും ആരോഗ്യവും സമാധാനവും സന്തോഷവും സമ്പത്തും എല്ലാവർക്കും ദൈവം നൽകട്ടെ, അതിനൊന്നും തെറ്റില്ല. പക്ഷെ ഒരു നാൾ ഇവിടുന്ന് കടന്നു പോകേണ്ടവരും, മരണമെന്ന് പറയുന്ന ഇടയൻ പാതാളത്തിനാടുകായിട്ട് നമ്മെ മേയിക്കുമോ? ഞാൻ ഇതിനു മുമ്പ് ഈ സങ്കീർത്തനത്തിൽ കൂടെ പറഞ്ഞിട്ടുണ്ട്, 49 മരണം ഒരു ഇടയനായിട്ടാണ് അവിടെ ചിത്രീകരിക്കുന്നത്. മരണത്തെയും പാതാളത്തെയും തീപ്പൊയിൽ ഇടുന്നതായി പറയുന്നുണ്ട്. വ്യക്തിയെയോ വ്യക്തിയെ ഇടാനൊക്കുള്ളൂ, വസ്തുക്കളെയോ ഇടാനൊക്കുള്ളൂ എന്ന ഒരു സ്റ്റേറ്റ്, ഒരു അവസ്ഥയെ ഇടാനൊക്കില്ലല്ലോ. അവൾ മൃത്യു മനുഷ്യനെ പാതാളത്തിലേക്ക് നയിക്കുന്നു. മനുഷ്യൻ ദൈവത്തോടുകൂടി വസിച്ചിരുന്നൊരു കാലം ഏദനിലെ അനുഭവം, മനുഷ്യനെ ഇറക്കിവിട്ട് കെരുവുകളെ ഏറ്റെടുത്തിരിക്കുന്നു. പിന്നെ മനുഷ്യന് പലപ്പോഴും ദൈവത്തിൻ്റെ ദർശനങ്ങൾ ഉണ്ടാകുമ്പോൾ ഈ കെരുവുകളെ കാണുന്നു, ഭയപ്പെടുന്നുണ്ട്. എന്നാൽ ഭയപ്പെടാതെ വണ്ണം നമുക്ക് ദൈവസന്നിധാനത്തിലേക്ക് നമ്മെ കൊണ്ടെത്തിക്കുന്ന, നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം തന്ന്, നമ്മുടെ ശാപങ്ങളെ മാറ്റിക്കൊണ്ട് ദൈവത്തിൻ്റെ കൂടാരത്തിലേക്ക് നമ്മെ കൊണ്ടെത്തിക്കും. അതാണ് വെളിപ്പാട് പുസ്തകം 21:21 കാണുന്നുണ്ട്. ഈ വേദപുസ്തകം അവസാനിക്കുമ്പോൾ ഇങ്ങനെയാണ് കാണുന്നത്, ഇതാ മനുഷ്യനോടുകൂടെ ദൈവത്തിൻ്റെ കൂടാരം, ഈ കൂടാരത്തിലാണ് ദൈവം നമ്മെ ചേർക്കാൻ പോകുന്നത്, ഇതിലേക്കാണ് ദൈവം നമ്മെ ആനയിക്കുന്നത്. നമുക്ക് നഷ്ടപ്പെട്ടു പോയ ആ പിതൃപുത്ര ബന്ധം സ്ഥാപിച്ചെടുക്കുവാൻ ആഗ്രഹിക്കുന്നവർ ഇന്ന് ഒരു കാര്യം ചെയ്താമെന്ന് പ്രാർത്ഥിച്ചാൽ മതി. കർത്താവേ, ഞാൻ അങ്ങയുടെ മകനാണ്. ലൂക്കോസിൻ്റെ ചുവിച്ചെഴുതി ആദമിൽ കൂടെ ഉണ്ടായതാണ് ഞാൻ. ഞാൻ കർത്താവേ അങ്ങയുടെ മകനായി മകളായി തീരുവാൻ, എനിക്ക് പുത്രനെ കൂടെയുള്ള അനുഗ്രഹങ്ങളെ പ്രാപിപ്പാൻ യേശു ക്രിസ്തു
എൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിനായി കാൽവറിയിൽ മരിച്ചു എന്ന് ഞാൻ ഹൃദയം കൊണ്ട് വിശ്വസിക്കുന്നു. വാഗോണ്ട് ഏറ്റു പറയുന്ന ദൂതന്മാർ, കെരൂബുകൾ, സെരാഫുകൾ കാവൽ നിൽക്കുന്ന, ഇല്ലെങ്കിൽ കടത്തിവിടുവാൻ അനുവദിക്കാത്ത ആ സ്വർഗ സിയോൻ്റെ അനുഭവത്തിലേക്ക്, ആ കൂടാരത്തിലേക്ക് എന്നെയും ചേർക്കുവാൻ, പുത്രനെ കൂടെ എന്നെ കനിയണമേ, എന്നെ ഒരു മകനാക്കണമേ, മകളാക്കണമേ എന്ന് പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും ഈ അനുഗ്രഹത്തെക്കുറിച്ച് ഉറപ്പില്ലാത്തവർക്ക് ഉറപ്പ് വരുത്തുവാനും ജീവൻ്റെ പുസ്തകത്തിൽ നിങ്ങളുടെ പേരെഴുതി നിത്യത നിങ്ങൾക്കും ലഭിക്കും. ആ നിത്യതയെക്കുറിച്ചുള്ള ആ വലിയ ആ ബ്ലസ്ഡ് ഹോപ്പ്, ആ ഭാഗ്യകരമാകുന്ന പ്രത്യാശ നമ്മെ ഭരിക്കട്ടെ. അത് ആ ലിവിങ് ഹോപ്പ്, ജീവനുള്ള പ്രത്യാശ, ആ ബെറ്റർ ഹോപ്പ്, അതി ആ ഏറ്റവും ശ്രേഷ്ഠമായ ആ അനുഭവം നമ്മുടെ ജീവിതത്തിലേക്ക് വരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. തൽക്കാലം ഇവിടെ ഞാൻ അവസാനിപ്പിക്കുന്നു. ദൈവം അനുവദിച്ചാൽ അടുത്ത ആഴ്ച ഇതേ സമയം മറ്റൊരു സന്ദേശമായി എൻ്റെ പ്രിയപ്പെട്ടവരെ വന്ന് കാണാം. അതുവരെയും ദൈവമായ കർത്താവ് നമ്മെ ആയിരിക്കുന്ന സ്ഥലത്ത് പരിപാലിക്കട്ടെ, കൃപ കൂടിയിരിക്കുമാറാകട്ടെ. ആമീൻ. ഗോഡ് ബ്ലസ് യു.